എന്തോ ആയിരിക്കട്ടെ, അല്ലാഹു സുബ്ഹാനഹു വതാല അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. ومن من آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة ومن آياته الله നിങ്ങൾക്ക് ചെയ്ത വലിയ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണല്ലോ. അൻ ഖലഖ ലകും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങൾക്ക് ഇണകളായി അല്ലാഹു നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ പടച്ചു തന്നത് അല്ലാഹു ചെയ്ത വലിയ ദൃഷ്ടാന്തമാണ്. പുരുഷനൊരു സ്ത്രീ, സ്ത്രീക്കൊരു പുരുഷൻ, അല്ലാഹുവിന്റെ നാമം ചൊല്ലി നിക്കാഹ് ചൊല്ലി കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാര്യയും ഭർത്താവും. വജഅല ബൈനകും മവദ്ദത്തും വറഹ്മ, നിങ്ങളുടെ മനസ്സുകൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കിയതും അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തമാണ്. അള്ളാഹിന്റെ ഞാമത്താണെന്നല്ല പറഞ്ഞത്, ഞാമത്താണ്. അതിലപ്പുറ ആയാത്ത് സൂര്യൻ അള്ളാഹു ഉണ്ടെന്ന് വിളിച്ചറിയിക്കുന്ന ദൃഷ്ടാന്തമാണ്. ചന്ദ്രൻ അതാണ്. പ്രഭ പരത്തുന്ന സൂര്യനും വെളിച്ചം തരുന്ന ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ും മക്കയും ബൈത്തുൽ മുഖദ്ദസുമെല്ലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ്. അതുപോലെ ദൃഷ്ടാന്തമാണ് മാതാപിതാക്കളായി വരുന്ന പിതാവോ മാതാവോ ആകുന്ന ഒരു ഭാര്യയും ഭർത്താവും. അവരുടെ മനസ്സുകൾക്കിടയിൽ അള്ളാഹു സ്നേഹമുണ്ടാക്കിയില്ലേ? ലോകത്ത് ഒരിക്കലും മനുഷ്യന്റെ ലോജിക്കിന് മനസ്സിലാകാത്തൊരു വിഷയമാണ് ഇസ്ലാമിലെ കല്യാണങ്ങളൊക്കെ. ആലോചിച്ചാൽ എന്താ പറയാ, ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ ഒരു സ്നേഹിക്കാൻ ഒരു പെണ്ണില്ലെങ്കിൽ അവൻ എന്തോ ഒരു മാനക്കേട്. 10-ാം ക്ലാസ്സിലെ പോയി പറയണതേ, അവൾക്ക് എന്തോ ഒരു, എനിക്കെന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, എനിക്കൊരു ബോയ് ഫ്രണ്ട് ഇല്ലെങ്കിൽ പെൺകുട്ടിക്കും തോന്നി തുടങ്ങി. +2 ആകുമ്പോൾ അത് കൂടി വന്നു. ഡിഗ്രിയൊക്കെ ആകുമ്പോൾ അല്ല, പിന്നെ നമ്മുടെ കല്യാണം കാണും പുരക്കാരെ നടത്തി കഴിഞ്ഞാൽ നമ്മൾ കുടുങ്ങിപ്പോകും, നമുക്കൊന്ന് ചാടി രക്ഷപ്പെടാം. ഇങ്ങനെ മനുഷ്യൻ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പറയുന്നു, നിങ്ങൾ പ്രായപൂർത്തിയായി കഴിഞ്ഞ ഒരാണും ഒരു പെണ്ണും അന്യരായ ആളുകൾ, അവർ പരസ്പരം കാണുന്നതോ സംസാരിക്കുന്നതോ ആശയവിനിമയം ചെയ്യുന്നതോ നിഷിദ്ധമാണ്, അള്ളാഹുവിനത് ഇഷ്ടമല്ല. പിന്നെയോ, നിങ്ങൾക്ക് വിവാഹത്തിന്റെ സമയമാകുന്നവരെ നിങ്ങൾ കാത്തിരിക്കണം. സൂറത്തുൻ നൂർ, وَلْيَسْتَعْفِفِ الَّذِينَ لَا يَجِدُونَ نِكَاحًا حَتَّى يُغْنِيَهُمُ اللَّهُ مِنْ فَضْلِهِ وَلْيَسْتَعْفِفْ ചാരിത്ര ശുദ്ധിയോടുകൂടെ നിങ്ങൾ കാത്തിരിക്കണേ. وَلْيَسْتَعْفِفْ الَّذِينَ لَا يَجِدُونَ نِكَاحًا വിവാഹം ചെയ്യാൻ സൗകര്യപ്പെടാത്തവരോ, വിവാഹം ചെയ്യാൻ സമയമാകാത്തവരോ, വിവാഹം ചെയ്യാൻ മഹർ ലഭിക്കാത്തവരോ, ചെറുപ്പക്കാരാവട്ടെ വലിയവരാവട്ടെ, ഒന്ന് ആത്മപരിശുദ്ധി നിങ്ങൾ സൂക്ഷിക്കണമേ. നിങ്ങളുടെ ചൈസ്റ്റിറ്റി വലിയ സ്റ്റാഫിഫ് വിചരിക്കാൻ പോവല്ലേ, തോന്നിവാസങ്ങൾ ചെയ്യല്ലേ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വഴിക്ക് നിങ്ങൾ ജീവിക്കല്ലേ. ഹച്ചുനി, നിങ്ങൾക്ക് വിവാഹം ചെയ്യാനുള്ള സൗകര്യങ്ങൾ അള്ളാഹു ചെയ്തു തരുന്നതുവരെ നിങ്ങളൊന്ന് കാത്തിരിക്കണേ. നിങ്ങൾ തിന്മയിലേക്ക് പോവല്ലിൽ ഒന്ന് ക്ഷമിച്ചിരിക്കണം. വിവാഹം ചെയ്യാൻ കഴിയാത്ത ആളുകൾ വിവാഹത്തിലേക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ കഴിയുന്നില്ലെങ്കിൽ അവർ നോമ്പ് നോൽക്കണം. ഫഇന്ന സൗമലഹു വിജ, നോമ്പവർക്ക് കവചമാണ്, ശരീരത്തെ സൂക്ഷിക്കാൻ അവരെ സഹായിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ അറേഞ്ച്ഡ് മാരേജ് ആണ് ഇസ്ലാമിന്റെ സിസ്റ്റം. എന്താ ചെയ്യുക, ഒരു പെണ്ണിനെ ആരെയാണ് വിവാഹം ചെയ്യാൻ പോകുന്നത് അവരെ ഒരിക്കൽ ചെന്ന് കാണാനുള്ള അവസരം അള്ളാഹു താൻ അനുവദിച്ചു. വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട്, ഏകദേശം മറ്റ് വിഷയങ്ങളൊക്കെ യോജിച്ചു വരുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ എന്ത് ചെയ്യുക, ഒന്ന് പോയി കാണാം. എന്നിട്ട് അവരെ വിവാഹം നിശ്ചയിക്കുകയാണ്. കാണാനേ പറഞ്ഞിട്ടുള്ളൂ, എന്തൊക്കെ കാണാൻ പറ്റും ഒരു പെണ്ണിൽ നിന്ന്? വിവാഹം ചെയ്യാൻ പോകുന്ന തന്റെ പ്രതിശ്രുത വധുവിനെ എന്ത് കാണാൻ പറ്റുന്ന, അവളുടെ മുഖം കാണാം, അവളുടെ മുൻകൈ കാണാം, അത്രേ പറ്റുള്ളൂ. സംസാരിക്കാൻ പറ്റുമോ? ഇല്ല.
സംസാരിക്കാൻ പറ്റുമോ? പുതിയപ്പിള കാണാൻ വന്നു, അപ്പൊ എല്ലാവരും ഇന്ന് നമ്മളൊക്കെ എഴുന്നേറ്റ് പോകും, അവർക്ക് പറയാനുണ്ടാവും. ഇത് സിനിമക്കാരൻ പഠിപ്പിച്ചതാ, നമ്മുടെ ശരീരത്തിൽ ഇല്ല അത്. എന്തെഴുന്നേറ്റ് പോവൽ? ആ പെണ്ണിന്റെ വാപ്പയോ മുതിർന്ന ആങ്ങളയോ കൂടെ ഉണ്ടായിരിക്കെ ഈ കല്യാണം കഴിക്കാൻ വന്ന ആൾക്ക് അവളുമായി സംസാരിക്കാം. അങ്ങനെയാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുത്താൽ ചിലപ്പോൾ കല്യാണം മുടങ്ങിന്ന് വരും അല്ലേ. ഇവര് തീരെ കോമൺ സെൻസ് ഇല്ലാത്ത ആൾക്കാരാണെന്ന് പറയും. അങ്ങനെ പറയും കുളവയൽക്കാർക്ക് അത്ര അവബോധമില്ലാത്തവരാന്ന് ഞാൻ വിചാരിക്കുന്നില്ല, നല്ല അവബോധമുള്ള ആളുകളാണ് അല്ലേ. ശരഅ അങ്ങനെയാണ്, നിശ്ചയല്ലേ നടക്കുന്നുള്ളൂ. നിക്കാഹ് നടന്നോ? ഇല്ലല്ലോ. ഇയാൾക്ക് ഈ പെണ്ണിനെ വേണമെങ്കിൽ ഒഴിവാക്കാം, വേറെ പെണ്ണിനെ പോയി കല്യാണം കഴിക്കാൻ പറ്റിയേക്കും. അപ്പൊ ഈ പെണ്ണിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞത് കാഴ്ച മാത്രമാണ്. മുഖം കണ്ടാൽ അവിടെ സൗന്ദര്യം അറിയാം, അവിടെ മുൻകൈ കണ്ടാൽ അവിടെ ശരീരത്തിന്റെ നൈർമല്യം മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും മതി, ഇത്രയും വേണ്ടു. ബാക്കിയൊക്കെ പെങ്ങന്മാരോ ഉമ്മയോ പോയി കണ്ടോട്ടെ, അവരൊന്നും വിശ്വാസമില്ലാത്ത കല്യാണം കഴിക്കും വേണ്ട. ഷറഇന്റെ കാഴ്ചപ്പാടതാ. അങ്ങനെ ചെയ്യുന്ന വിവാഹമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ളത്. വിജയിച്ച വിവാഹങ്ങൾ അത്രയേ ഉള്ളൂ. നമ്മളെ വാപ്പന്മാര് വല്യപ്പമാരൊക്കെ അങ്ങനെയല്ലേ കല്യാണം കഴിച്ചത്? ഓരൊക്കെ ഓടിച്ചു ചാടിച്ചു കൊണ്ടുവന്നതാ. ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ കറങ്ങി തിരിഞ്ഞിട്ടാണോ പിന്നെ എത്തിയത്? അല്ലല്ല, അവരൊക്കെ നല്ല അന്തസ്സില്, സ്വന്തം പുതിയ ആരാന്ന് വാപ്പ കണ്ടിട്ട് പോലുമില്ല നമ്മുടെ ഉമ്മാനെ അല്ലേ. നിക്കാഹ് ചെയ്ത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ അല്ലാ എന്റെ പുതിയ ഇതാണോ എന്ന് വാപ്പ പുതിയ അപ്പള കാണുന്നത്. എന്നിട്ടല്ലാ ഐശ്വര്യം ചെയ്തില്ലേ, നല്ല മക്കളെ കൊടുത്തില്ലേ, നല്ല റാഹത്ത് കൊടുത്തില്ലേ, സന്തോഷം കൊടുത്തില്ലേ? ഇത് നമ്മുടെ ലോജിക്കിന് മനസ്സിലാവാത്തൊരു വിഷയമാണ്. അല്ല, ഇന്നത്തെ യുവതലമുറകളുടെ ട്രെൻഡ് മാറിക്കൊണ്ടുവരികയാണ്. ഡേറ്റിംഗ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ട് യൂറോപ്യന്മാർക്ക്. താൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെ കൂടെ കുറെ കാലം ജീവിക്കുക, അവർ യാത്ര പോകുന്നു, അവർ ഉറങ്ങുന്നു, താമസിക്കുന്നു, എല്ലാം കഴിഞ്ഞിട്ട് ഇനി കല്യാണം വേണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുക. ഇവിടെ രണ്ടും മൂന്നും കൊല്ലം അഞ്ചു കൊല്ലമൊക്കെ ജീവിച്ചിട്ട് എന്താ കാരണം പറയാന്നറിയോ? അവരുടെ സ്വഭാവ രീതികളൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ? എന്നിട്ടല്ലേ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ, അപ്പോഴല്ലേ അതൊന്ന് ഒന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ചേലെന്താ കോലെന്താ സ്വഭാവം നമുക്ക് അറിയില്ലല്ലോ. ഇതാണ് ന്യായം. ഇതാര് പഠിപ്പിച്ച ന്യായമാണ്? പിശാച്ച് പഠിപ്പിച്ച ന്യായമാണ്. അള്ളാഹു പറയുന്നത് എന്താ? ഒമിൻ ആയാതിഹി അൻ ഖലഖലകും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദത വറഹ്മ ഒമിൻ ആയാതിഹി അള്ളാഹുവിന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. അൻജഅല ലകും മിൻ അൻഫുസികും അസ്വാജ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ പടച്ചു തന്നത് അല്ലാഹു ചെയ്ത വലിയ ദൃഷ്ടാന്തമാണ്. വജഅല ബൈനകും മവദ്ദത വറഹ്മ നിങ്ങൾക്കിടയിൽ മനസ്സുകൾക്കിടയിൽ സ്നേഹമുണ്ടാക്കി തരികയും കാരുണ്യമുണ്ടാക്കി തരികയും അള്ളാഹു ചെയ്ത നിങ്ങൾക്ക് ചെയ്ത വലിയ ദൃഷ്ടാന്തമാണ്. എന്ത്? പടച്ച തമ്പുരാൻ എന്ന ഒരുത്തനുണ്ടെന്നും അള്ളാഹുവാണ് കാര്യങ്ങൾ നിർവഹിക്കുന്നതെന്നും അള്ളാഹുവാണ് ജീവിതത്തിൽ ഇടപെടുന്നതെന്നും നിങ്ങളെ പഠിപ്പിക്കാൻ അള്ളാഹു ചെയ്യുന്ന ദൃഷ്ടാന്തമാണ് നിങ്ങളുടെ വിവാഹങ്ങൾ. ഒരിക്കൽ പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തവരെ അള്ളാഹു പറഞ്ഞ പോലെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോ, അള്ളാഹു പറഞ്ഞ പോലെ കുടുംബ ജീവിതം ആരംഭിക്കുമ്പോൾ അള്ളാഹു നിങ്ങളുടെ മനസ്സുകൾക്കിടയിൽ സ്നേഹം തരുന്നത്, നിങ്ങളുടെ മനസ്സുകൾക്കിടയിൽ കാരുണ്യം തരുന്നത് അള്ളാഹു ചെയ്യുന്ന വലിയ ദൃഷ്ടാന്തമാണ്. അത്ഭുതാണത്, അള്ളാഹു ചെയ്യുന്ന വലിയ ദൃഷ്ടാന്തമാണ്. എങ്ങനെയാണ് നിങ്ങൾക്കിടയിൽ മനസ്സുകൾക്കിടയിൽ സ്നേഹമുണ്ടായത്? ആലോചിച്ചു നോക്കിയ സ്നേഹം ഉണ്ടാകും? ഒരു വകുപ്പുമില്ല, ഒരു കണ്ടു പരിചയമില്ലാത്തവരാ. പക്ഷേ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടെ സ്നേഹമായി അടുപ്പമായി കുടുംബ ബന്ധമായി ലിതസ്കുനു ഇലൈഹാ അവരിലേക്ക് കൂടിച്ചേരുമ്പോൾ നിങ്ങളുടെ മനസ്സുകൾക്ക് ആശ്വാസം തരുന്ന അവസ്ഥയായി. വമിൻ ആയാതിഹി അല്ലാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. അൻജഅലലകും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ നിങ്ങൾ കൂടിച്ചേരുമ്പോൾ, നിങ്ങൾ മനസ്സുമായി കൂടിച്ചേരുന്ന സമയം, അത് ശരീരമായി കൂടിച്ചേരുമ്പോൾ മനസ്സുകളെ അള്ളാഹു യോജിപ്പിച്ചു തരുന്നത് അള്ളാഹു ചെയ്യുന്ന ദൃഷ്ടാന്തമാണ്. നിങ്ങളാരും ആലോചിച്ചാൽ ഇത് നടക്കാൻ പോകുന്നില്ല, നിങ്ങളുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ പോലും നടക്കാൻ ഇത് പോകുന്നില്ല. പക്ഷെ അള്ളാഹുവാണ് ഇവിടെ ഇടപെടുന്നത്. അള്ളാഹുവാണ് നിങ്ങളെ ഭാര്യയും ഭർത്താവുമായി യോജിപ്പിച്ചപ്പോ നിങ്ങളുടെ മനസ്സുകളെ യോജിപ്പിച്ചത് അള്ളാഹുവല്ലയോ? ഇത് ദൃഷ്ടാന്തമല്ലേ? അത്ഭുതം തോന്നുന്നില്ലേ? ഓടിപ്പോയ കല്യാണങ്ങളൊക്കെ പൊളിയാറാ.
നീ ഓടിച്ചുകൊണ്ടോ അത്ര താല്പര്യം ഉണ്ടാവോ? അവന്റെ ആവശ്യം കഴിഞ്ഞാൽ നീ ബൈക്ക് കുട്ടി, ഞാൻ വേറെ പോവാണ്. ഗർഭിണി ആയിട്ട് വരും, ഗർഭിണി അല്ലാതെ വരും, ഇട്ടേ ചൂടാണ്. എന്തേ, അള്ളാഹു ഇങ്ങനെയൊന്നുമല്ല കല്യാണം കഴിക്കാൻ പറഞ്ഞത്, പ്രേമിക്കാനല്ല.